പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. സഹോദരങ്ങളെ, നമ്മുടെ ഇന്നലെ ശക്തമായൊരു ശുശ്രൂഷയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഓരോ ആഴ്ചയും സഹോദരങ്ങൾ അവിടെ വന്ന് ദൈവജനം, അതായത് യേശു കുർബാനയ്ക്ക് മുമ്പാണ് സാധാരണ സാക്ഷ്യം പറയാനുള്ള അവസരം. അപ്പോൾ യേശു തങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങളൊക്കെ ശരിക്കും പങ്കുവയ്ക്കുമ്പോൾ വലിയ സന്തോഷമാണ്. അത് ഇവിടെ മാത്രമല്ല കേട്ടോ, എവിടെയെല്ലാം വചനം പ്രഘോഷിക്കുന്നുണ്ടോ അവിടെയെല്ലാം യേശു ഇടപെടും. എന്തിനു വേണ്ടിയാണ് സഹോദരങ്ങളെ? അതായത് തൻ്റെ വചനത്തിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടിയാണ്. ഉദാഹരണത്തിന്, ലാസറിനെ യേശു ഉയർപ്പിച്ചു അല്ലേ. പിന്നീട് ലാസർ മരണപ്പെട്ടു, അതിനുശേഷം മരണപ്പെടുകയൊക്കെ ചെയ്തു. അതായത് ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് മരണത്തിൻ്റെ മേലെ ആധിപത്യം ഉണ്ട് മോനെ, നീ എൻ്റെ വചനത്തിൽ വിശ്വസിച്ചോ. യേശുവിൻ്റെ അടിസ്ഥാന പ്രബോധനം നിത്യജീവനെക്കുറിച്ചാണ്. ഹല്ലേലൂയ. അപ്പോൾ രോഗികൾ, നമുക്ക് ഈ ലോകത്തിൽ കർത്താവ് പ്രിയ സഹോദരങ്ങൾ, അപ്പോൾ ശരിക്കും നിത്യതിക്ക് വേണ്ടിയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടതെങ്കിലും കർത്താവ് ഈ ലോകത്തിൽ നിന്നോട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നടത്തിത്തരും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളൊരു രോഗിയാണെങ്കിൽ ഡോക്ടർമാരൊക്കെ പറഞ്ഞു നീ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. യാക്കോബ് 5, യാക്കോബ് സ്ലിഹയുടെ ലേഖനം 5:15. വചനം എന്താ പറയുന്നത്? വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. അപ്പോൾ അതിന് ആദ്യം ചെയ്യേണ്ടത് എന്താ? ആദ്യം നിങ്ങൾ നല്ലൊരു ജപമാല ചെയ്യണം, ഹൃദയം കൊണ്ടൊരു ജപമാല ചെയ്ത് പ്രാർത്ഥിക്കണം. എന്നിട്ട് നല്ലൊരു കുമ്പസാരത്തിന് ഒരുങ്ങണം. ഇതൊക്കെ പറ്റുമോ? നല്ലൊരു കുമ്പസാരത്തിന് ഒരുങ്ങണം. അത് സത്യസന്ധമായിട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ചെയ്യാറുള്ള പോലെ യാന്ത്രികമായിട്ടല്ല, നിങ്ങളുടെ ജീവിതത്തിൽ യേശു ഇടപെടേണ്ടതാണ്. അപ്പോൾ യേശുവിനെ അറിയാൻ നിങ്ങൾ എങ്ങനെ ചെയ്യണം? സത്യസന്ധമായ വിധത്തിൽ ഒരുങ്ങണം. മൂന്നാമതായിട്ട് കുഞ്ഞൊരു പരിത്യാഗം ഏതെങ്കിലും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചിലപ്പോൾ നിങ്ങൾ രോഗികളായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഭക്ഷണമൊന്നും റെഗുലേറ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സോഷ്യൽ മീഡിയ ഏതെങ്കിലുമൊക്കെ ഞാൻ മൊബൈൽ ഉപയോഗിക്കില്ല. ഉപയോഗിച്ച് അത്യാവശ്യം കോളുകൾ മാത്രം അറ്റൻഡ് ചെയ്യും. വേറെ ഒന്ന് അങ്ങനെ ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു പരിത്യം, നമുക്ക് ഏതാണോ താല്പര്യമുള്ള വിഷയങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റും. എന്നിട്ട് നിങ്ങൾ ശക്തമായ ബലി അർപ്പിച്ച് ഈശോയെ സ്വീകരിക്കുക. എങ്ങനെ? എൻ്റെ യേശുവിൻ്റെ ജീവിതത്തിലിടപെടും. സുവിശേഷത്തിലേറ്റ് ഏതെങ്കിലും കുറേ അത്ഭുതങ്ങൾ യേശു ചെയ്തിട്ടില്ലേ, രോഗികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം, ഒരു 5 തവണ നിങ്ങൾ ഹൃദയം കൊണ്ട് വായിക്കുക. 5 തവണ അത് ഹൃദയം കൊണ്ട് വായിക്കണം. അത് ചുമ്മാ വായിച്ച് കഴിക്കാൻ വേണ്ടി ഒരു 5 തവണ എന്നുള്ള രീതിയിൽ അങ്ങനെയല്ല, ഹൃദയം കൊണ്ട് വായിക്കുക. ഈശോ ഇടപെടുന്ന ചെയ്തിട്ട് അന്യ ഒരു വചനം, യാക്കോബ് സ്ലിഹ 5:15, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. പറഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. ഇതൊരു 50 തവണ എഴുതുക. എങ്ങനെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കണതാണോ? ഇത് ഹൃദയം കൊണ്ട് നിങ്ങൾ ചെയ്യണം. കർത്താവ്, രോഗാവസ്ഥയിൽ ഈശോ ദൈവമാണെന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ പറയത്തക്ക വിധത്തിൽ ദൈവം ഇടപെടും. എന്നിട്ട് നിങ്ങൾ അച്ഛൻ്റെ അടുത്തേക്ക് വരണം. ചെറിയ അസുഖങ്ങളൊന്നും വേണ്ട, വലിയ അസുഖങ്ങളൊക്കെ മാറുമ്പോൾ നിങ്ങൾ യാത്രയായിട്ടൊരു അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞില്ലേ വീഡിയോയിൽ, എൻ്റെ ഡോക്ടർ പറഞ്ഞത് ഒരിക്കലും എൻ്റെ ക്യാൻസർ മാറില്ല എന്നാണ്, പക്ഷേ യേശു ഇടപെട്ടു അച്ഛാ, എൻ്റെ ഭാരം എടുത്ത് മാറ്റി, എൻ്റെ രോഗം എടുത്ത് മാറ്റി. അങ്ങനെ പറയത്തക്ക വിധത്തിൽ ഈശോ നമ്മെ ഒരു നമുക്ക് ഇതിലല്ല, ഇങ്ങനെയല്ല, ശരി, നേരിൽ കാണാനായിട്ട് കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് നേരിൽ കാണാൻ തക്ക വിധത്തിൽ ദൈവം നിങ്ങളുടെ ജീവിതം എന്ന് പറയുമ്പോൾ കുറേ പേര് പ്രിയ സഹോദരങ്ങളിങ്ങനെ അച്ഛനും കണ്ടിട്ടുണ്ട്. അതായത് രോഗസൗഖ്യയച്ചാ, തടസ്സം മാറിയച്ചാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര്. ഇതുപോലെ തന്നെ നിങ്ങളെയും കർത്താവ് കാണാൻ അനുവദിക്കട്ടെ എന്ന്. നിങ്ങളിപ്പോൾ രോഗാവസ്ഥയിലാണെങ്കിൽ കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി കാണാൻ, അത് ശാരീരികം മാത്രമല്ല കേട്ടോ, മനസ്സിൻ്റെ തലത്തിലൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ രക്ഷിതാവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.